മസ്ജിദ് റഹ്മ മഹല്ല് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ ഉരുമ പെരുന്നാൾ സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. പാനൂർ യെസ് അക്കാദമി ഹാളിൽ ഡോക്ടർ ഷഹീദ് ഉദ്ഘാടനം ചെയ്തു. യെസ് അക്കാദമി ചെയർമാൻ ബാലിയിൽ മുഹമ്മദ് ഹാജി അധ്യക്ഷനായി. ഗ്രന്ഥകാരനും പ്രഭാഷകനുമായ ടി പി മുഹമ്മദ് ഷമീം പ്രഭാഷണം നടത്തി. കൂര ബുക്സ് പുറത്തിറക്കുന്ന നിസ്താർ കീഴ്പ്പുറം രചിച്ച ചില്ലുകുപ്പിയിലെ നാരങ്ങാമിഠായിയുടെ പ്രകാശനവും നടന്നു. ബാലസാഹിത്യകാരൻ രാജു കാട്ടുപുരം പ്രകാശനം ചെയ്തു. നിസ്താർ കീഴ്പ്പറമ്പിന്റെ പിതാവ് കെ പി ഇബ്രാഹിം ആദ്യപ്രതി ഏറ്റുവാങ്ങി. ഇതോടൊപ്പം തന്നെ ഈ പുസ്തകത്തിന്റെ ആമുഖത്തിൽ നിസ്താർ പറയുന്ന ഒരു രണ്ട് പാരഗ്രാഫുകളിൽ ഒതുങ്ങുന്ന ഒരു ആമുഖമുണ്ട്. ഒന്ന് പറയുന്നത്, നല്ലത് മാത്രം കേൾക്കുകയും നല്ലത് മാത്രം സ്വീകരിക്കുകയും നല്ലത് മാത്രം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും നല്ലത് മാത്രം ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടുകൂടിയാണ് ഈ ചില്ലുകുപ്പിയിലെ നാരങ്ങാ മിഠായി എന്ന പുസ്തകം ഞാൻ എഴുതിയിട്ടുള്ളത്. ഞാൻ കേൾക്കുന്ന പ്രസംഗങ്ങളിൽ നിന്ന്, ഞാൻ വായിക്കുന്ന പുസ്തകങ്ങളിൽ നിന്ന്, വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ നിന്ന് എൻ്റെ മനസ്സിനെ സ്വാധീനിച്ച മാനുഷിക വശങ്ങളിലെ പോസിറ്റീവ് എനർജിയെ പരമാവധി ഉയർത്തുന്നതിന് വേണ്ടിയാണ് എൻ്റെ ഈ എഴുത്ത്. തീർച്ചയായും അതൊരു എന്താണ് സത്യസന്ധമായ ഒരു പ്രതികരണമാണ് എഴുത്തുകാരൻ നടത്തുന്നത്. നന്മയെ മാത്രം കണ്ടുകൊണ്ട് ഒരു പുസ്തകം വായിക്കപ്പെടുന്നത് കേവലം ഒരു അനുഭൂതിയുടെ ഏതെങ്കിലും തരത്തിലേക്ക് എത്തിച്ചേരാനല്ല, മറിച്ച് നന്മയുടെ സന്ദേശം, അത് മാനവികതയുടേതാണ്, മനുഷ്യ സ്നേഹത്തിൻ്റെതാണ്, സൗഹൃദത്തിൻ്റെതാണ്, കനിവിൻ്റെതാണ്, കാരുണ്യത്തിൻ്റെതാണ്, അനുകമ്പയുടേതാണ്. അതിലുപരി എന്താണ് ഒരു മനുഷ്യൻ ആർജിക്കേണ്ടുന്ന മാനവിക മൂല്യങ്ങൾ, അതിലുപരി എന്താണ് ധാർമ്മിക മൂല്യങ്ങളെക്കുറിച്ചുള്ള ദിശാബോധം ഒരു എഴുത്തുകാരന് വായനക്കാരന് പകർന്നു കൊടുക്കാൻ കഴിയുക. ഈ കൊച്ചു പുസ്തകം 55 കുറിപ്പുകളിലൂടെ തീർച്ചയായും വായനാ അനുഭവം ഓരോ ആളുകൾക്കും നൽകുന്നത് ഈ പോസിറ്റീവ് എനർജിയാണ്. ഫെഡറേഷൻ സെക്രട്ടറി എം അബ്ദുറഹ്മാൻ സ്വാഗതം പറഞ്ഞു. പി കെ ഷാഹുൽ ഹമീദ്, പി സുരേന്ദ്രൻ മാസ്റ്റർ, കെ ടി ശ്രീധരൻ, എ യതീന്ദ്രൻ മാസ്റ്റർ, കെ കെ അസ്ലം, ജയപ്രകാശ് പാനൂർ, ടി പി മുസ്തഫ, അബ്ദുള്ള പുത്തൂർ, എ രാജീവൻ, കെ മോഹനൻ, നാസർ മാസ്റ്റർ, രാജേന്ദ്രൻ തായാട്ട്, ഷീബ രാജീവ് എന്നിവർ സംസാരിച്ചു. നിസ്താർ കീഴ്പ്പറമ്പ് മറുപടി പ്രസംഗം നടത്തി.